റെഡി. അങ്ങോട്ട് പോയാൽ നോക്കാം. വണ്ടികൾക്ക് പോകാൻ വഴി ഉണ്ടാക്കി കൊടുക്കാം. അവർക്ക് നല്ല പരിപാടിയാണ്. മഞ്ഞ് പെയ്യുന്ന കാണാമോ? എടി ഒരു മിനിറ്റ് കാണിക്കാം. റോഡ് ഐസാ. റോഡ് ടാറ് കാണത്തില്ല, ഐസായി പോയി. കാറ് ക്ലീൻ ചെയ്യാൻ പോകുന്ന അജി ജോർജിനെയാണ് നിങ്ങൾ കാണുന്നത്. കയ്യിലെ തൂമ്പിയും ബ്രഷും ഒക്കെ ആയിട്ട് ഇവിടെയൊക്കെ എല്ലാവരും ക്ലീൻ ചെയ്യുന്നുണ്ട്. വണ്ടി ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞ് ഇവിടുത്തെ വലിയ ചടങ്ങായി മഞ്ഞുള്ളപ്പോൾ ഇതാ ഈ വണ്ടിയാണ്. ഇതിന്റെ ഫ്രണ്ടിൽ വലിയൊരു മലയുണ്ട് തള്ളി മാറ്റാൻ വേണ്ടി. ബാഹുബലിയുടെ പണി തുടങ്ങാൻ പോകുന്നു. വണ്ടി പുറകിലേക്ക് എടുക്കണേൽ ആദ്യം ഈ മല നീക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ആൾക്കാർ ഗരാജിലെ വണ്ടി കിടത്തില്ല, എല്ലാവരും വണ്ടി പുറത്തേ കിടത്തുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ വലിയ മല ഗരാജിന്റെ മുമ്പിൽ വന്ന് കുന്നുകൂടും. അപ്പം അത് മുഴുവൻ മാറ്റിയാലേ വണ്ടി പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടി എളുപ്പത്തിന് വേണ്ടി എല്ലാവരും പുറത്തേക്ക് ഇടുന്നത്. എടുത്തു വരികയല്ല, ഇത്രയും വലിയ മല എങ്ങനെ എടുത്തു വരുന്നേ? കൈ മരയ്ക്കുമ്പോ കേറി വന്നാൽ ഓരോ ചൂട് കട്ടക്കാപ്പി തരുന്നതായിരിക്കും. പറമ്പി കളയ്ക്കാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം ഇന്ന് തീർന്നു. മഞ്ഞുമലയിൽ കളയ്ക്കാൻ പോവുകയാണ്. ആ വഴിയിലേക്ക് പോയിട്ട് അവര് വന്ന് എടുത്തോണ്ട് പോയി. ഇവിടെയും ക്ലീൻ ചെയ്യുന്നുണ്ട്. ഭയങ്കര കയറ്റം പോലെ ഈ വണ്ടി ഇങ്ങനെ കയറ്റത്തിലേക്ക് എടുത്തോണ്ട് വരണം. ഈ വണ്ടിയുടെ സൈഡ് കാണിച്ചത് എക്സസൈസ് വേണ്ട. ഇങ്ങനെ വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ക്ലീൻ ചെയ്ത വണ്ടികൾ. എന്താ സംഭവം എന്ന് വെച്ചാൽ ആൾക്കാരിങ്ങനെ അവരുടെ ഗരാജിലേക്കുള്ള മഞ്ഞിങ്ങനെ തോണ്ടി റോട്ടിലേക്ക് ഇടും. അപ്പോൾ അവരതിങ്ങനെ ക്ലീൻ ചെയ്ത് എടുത്തോളൂ. ഇതൊരു വക പ്രളയം വരുന്ന പോലെയാണ്. പ്രളയം വന്നാൽ വെള്ളം ഒഴുകിപ്പോകാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും മഞ്ഞിന് ഇങ്ങോട്ട് ഒഴുകിപ്പോകാനാ. മഞ്ഞുകോരൽ, അജി ജോർജിൻ്റെ മഞ്ഞുകോരൽ എവിടം വരെ നമുക്ക് നോക്കാം. ഇതേ കിടക്കുന്നതാണ് നമ്മുടെ വണ്ടി. ഇത് ഫ്രണ്ടിലേക്ക് കുറേ കാറ്റടിച്ചും ഒക്കെ ആയിട്ട് ഉരുകി തുടങ്ങി. അപ്പോൾ ഇവിടെ ഇങ്ങനെ കട്ടിയായിട്ട് കിടക്കുന്നുണ്ട്. 12 ഇഞ്ച് കിടക്കുന്നുണ്ട് മഞ്ഞ് വീണത്. എല്ലാം ക്ലീൻ ചെയ്യുന്നുണ്ട് ഇവിടുത്തെ ഗരാജ്. ഇതെന്നു വെച്ചാൽ ഇന്ന് തന്നെ ക്ലീൻ ചെയ്തില്ലെങ്കിൽ
ആയിപ്പോ എവിടെയെന്ന് കേട്ടില്ല. അയ്യയുടെ ദാരുണാവസ്ഥ കണ്ടിട്ട് ആരോ വലിയ തൂമ്പ കൊടുത്തു. വേഗം എടുക്കാം, എൻ്റെ കാലയിൽ മഞ്ഞ് കയറി. ഇവിടെ വരെ എന്തായാലും വരുമല്ലോ, അങ്ങനെ വരില്ല. കാട് ഇവിടെ നിർത്താൻ പറ്റുമെങ്കിൽ ഇറങ്ങി 2 ഫോട്ടോ എടുത്തിട്ട് പോയിരുന്നു. എന്ത് രസമാണ്. ഇതേ സ്കീയിങ്ങിന് പോവും ആൾക്കാര്. ആ ഇതുണ്ടോ എന്തോ ട്യൂബ്. ചുമ്മാ 2 ഫോട്ടോ എടുക്കാം. ഇവിടെ നിർത്താൻ പറ്റുമോ? ഇറങ്ങിയോ? സൈഡിൽ നിർത്തേ, വേഗം ഇറങ്ങി എടുത്തിട്ട് വരാം. ഡോറ് തുറന്ന് പുറത്തിറങ്ങണം. നിനക്ക് വണ്ടിയുടെ ഒരു ഫോട്ടോ എടുക്കാം. കാണിച്ചു തരാം. സ്ലോ മോഷനൊന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുക. സ്നോ